കിഴിവിലം ഗവൺമെന്റ് യു പി എസ് സമ്പൂർണ്ണ ഡിജിറ്റൽ സ്കൂളായി മാറി. സ്കൂളിലെ ഓൺലൈൻ പഠന സൗകര്യമില്ലാത്ത മുഴുവൻ കുട്ടികൾക്കും പഠന സാമഗ്രികൾ വാങ്ങി നൽകി. അധ്യാപകർ, പൂർവ്വവിദ്യാർത്ഥികൾ, ജെ സി ഐ, ശ്രീപാദം യൂണിറ്റ്, മഖ്ദൂമിയ അറബിക് കോളേജ്, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഇവ ലഭ്യമാക്കിയത്. സമ്പൂർണ്ണ ഡിജിറ്റൽ പ്രഖ്യാപനവും പഠന സാമഗ്രികളുടെ വിതരണവും ചിറയങ്കീഴ് എം എൽ എ വി ശശി നിർവഹിച്ചു. കിഴിവിലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ മനോന്മണി, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിതാ സന്തോഷ്, കിഴിവിലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് വിനിത, വാർഡ് മെമ്പർ അനീഷ് ജിജി, ബി പി ഒ പി സജി എന്നിവർ സംസാരിച്ചു. പി ടി എ പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജി ഗോപകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എസ് സതീഷ് കുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഡി എസ് ശ്രീജ നന്ദിയും പറഞ്ഞു. കോവിഡ് എന്ന മഹാമാരി നമ്മളിവിടെ കൊണ്ടെത്തിച്ചതാണ്. ഇതിപ്പോ തുടങ്ങിയതല്ല, ഒരു കൊല്ലത്തിന് മുമ്പേ നമ്മൾ ഈ മഹാദുരന്തത്തിന്റെ മധ്യത്തിലാണ്. ഏറ്റവും പ്രതികൂലമായി ബാധിച്ചത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്, അവരുടെ വിദ്യാഭ്യാസത്തെയാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ്, കഴിഞ്ഞ ഗവൺമെന്റ് ഓൺലൈൻ വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചു. അന്നത് ആരംഭിച്ചത് മൊബൈൽ നൽകിക്കൊണ്ടല്ല, ടി വി നൽകിക്കൊണ്ട് ഡിജിറ്റൽ ചാനൽ വഴി മുൻകൂട്ടി തയ്യാറാക്കിയ ക്ലാസുകൾ ടെലിവിഷൻ വഴി കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഡിജിറ്റൽ സംവിധാനമാണ് കഴിഞ്ഞ കൊല്ലം ഗവൺമെന്റ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. അപ്പോൾ നമ്മൾ കുട്ടികൾ ടി വി ഇല്ലാത്ത വീടുകൾ, ടി വിയും മൊബൈലും ഇല്ലാത്ത വീടുകൾ, മൊബൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഡിജിറ്റൽ ക്ലാസ് കുട്ടികളെ എത്തിക്കാൻ സാധിക്കും. ടി വിയും മൊബൈലും ഇല്ലാത്ത വീടുകളിൽ എല്ലാ വീടുകൾക്കും നമുക്ക് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിന് ഇവിടെ ഹെഡ്മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പഠന കേന്ദ്രങ്ങൾ, അംഗൻവാടികളാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അംഗൻവാടികൾ, ബന്ധശാലകൾ, അവിടെ നമ്മൾ ടി വി വാങ്ങി നൽകി. അതിനുവേണ്ടി ഗവൺമെന്റ് ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ സഹായത്തോടു കൂടി എം എൽ എയുടെ ഫണ്ടോ പഞ്ചായത്തിന്റെ ഫണ്ടോ കൂടി പ്രയോജനപ്പെടുത്തി ഓരോ അംഗൻവാടിക്കും ഗ്രന്ഥശാലകൾക്കും ടി വി വാങ്ങിക്കുന്നു. ആ ഗ്രന്ഥശാലയുടെ അല്ലെങ്കിൽ അംഗൻവാടിയുടെ പരിസരത്തുള്ള വീട്ടിൽ ടി വിയും മൊബൈലും ഇല്ലാത്ത കുട്ടികൾ അവിടെ വന്നിരുന്ന് ഈ ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ക്ലാസ് ശ്രദ്ധിക്കുക, പഠിക്കുക, അതായിരുന്നു ഗവൺമെന്റ് ഉദ്ദേശം. എച്ച് പി ന്യൂസ്, ആറ്റിങ്ങൽ.